എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഒരു പാവ് ഭാജി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കട്ടോ, ഈസി ആയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പിടി പട്ടാണി, പച്ചപ്പട്ടാണി കേട്ടോ, ഒരു പിടി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഒരു പിടി പച്ചപ്പട്ടാണിയാണത്. പിന്നെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ അത് പാവ് ഭാജിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് 2 ഉരുളക്കിഴങ്ങ് ഞാൻ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അതേപോലെ പിന്നെ ഒരു കുക്കർ അടുപ്പിൽ വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായിട്ട് വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. കുക്കർ നല്ല ചൂടായി തോന്നുന്നു. ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കണം, ക്യുമിൻ സീഡ്. ഇത് കുക്കറിലേക്ക് ഞാൻ ജീരകം ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പട്ടാണി, ബീട്രൂട്ട്, തക്കാളി എല്ലാം കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് മൂടി വെച്ചിട്ട് ഒരു 2 വിസിൽ അടുപ്പിക്കണം. കാരണം ഇത് നന്നായി മാഷായിട്ട് വരണം. അപ്പോഴാണ് കഴിച്ചുള്ളൂ. ഒരു ബീട്രൂട്ട് ചേർക്കുക. ബീട്രൂട്ട്, പട്ടാണി, തക്കാളി എല്ലാം വെച്ച് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാവേ. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കാണെങ്കിൽ കോളിഫ്ലവറൊക്കെ ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് കോളിഫ്ലവർ ഇല്ല, അതുകൊണ്ട് ഞാൻ പൊട്ടാറ്റോ, ബീറ്റ്റൂട്ട്, തക്കാളി, പട്ടാണി. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് 2 വിസിൽ അടുപ്പിച്ച് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. 2 വിസിൽ അടുപ്പിക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ട് ഉണ്ടാക്കണമല്ലോ. അതിന് ഞാനൊരു പാൻ ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ മീഡിയം സൈസ് സവാള 2 ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. നമുക്ക് എണ്ണ വേണമെങ്കിലും കുറച്ച് ചേർക്കട്ടെ, പക്ഷെ ബട്ടർ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു വലിയൊരു ക്യാപ്സിക്കം എടുത്ത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ ഇതേപോലെ നേരായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേർത്ത് ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം കേട്ടോ. വലിയൊരു ക്യാപ്സിക്കമാണ്. ഇതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ വേവിക്കണം, അപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർക്കണം. ഇതിലേക്ക് ചേർത്ത് ഇട്ടിരിക്കുന്ന ഒരു ഇതൊന്നായി വരുമ്പോൾ ഇതിലേക്കൊരു തക്കാളി കട്ട് ചെയ്താൽ കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊന്നായിട്ട് വരുമ്പോൾ നമുക്ക് മുളക് പൊടി,
പാവ് ബജി മസാല ഒന്നാകട്ടെ. ഇതിലേക്കിനി 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പാവ് ബജി മസാല. പൊടികളുടെ ഒരു പച്ചമണം പോകുന്നവരൊന്ന് ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലൂസായിട്ടാകട്ടെ, കുറച്ച് കട്ടി ഉണ്ടാവണം നമ്മളെ പാവ് ബജിക്ക്. ഇതൊന്നായി വരട്ടെ. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങും ബീട്രൂട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി നല്ലോണം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കസ്തൂരി മേത്തി, 1 ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി എടുത്തിട്ട് ഒന്ന് കയ്യിൽ തിരുമ്മി വെച്ചതാട്ടോ, അത് ചേർത്ത് കൊടുക്കാവേ. അതവിടെ ആയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി എടുത്തിട്ട് ഒന്ന് കയ്യിൽ പൊടിച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു പിടി മല്ലിയില ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീര്. ഇതിലേക്ക് ഞാൻ സവാളയൊക്കെ വഴറ്റിയതിൻ്റെ ശേഷം അത് വേവിച്ച് വെച്ച പച്ചക്കറിയും ചേർത്തുണ്ടായിരുന്നു കേട്ടോ. അത് കട്ടായി വീഡിയോ എന്നാണ് തോന്നുന്നത് എനിക്ക്. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി ഞാൻ കയ്യിൽ ക്രഷ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില. ഇനി 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ പാകമാണോ നോക്കട്ടെ കേട്ടോ. അപ്പം അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാവ് ഉണ്ടാക്കാം. അപ്പം അതൊന്ന് മാറ്റി വയ്ക്കട്ടെ. വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബണ്ണ് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കെടുത്ത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇവിടെ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവ് ഭാജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിപ്പിക്കണേ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും താങ്ക് യു.